بسم الله، الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. السلام عليكم ورحمة الله وبركاته. ഏറെ സ്നേഹാദരണീയരായ എൻ്റെ എൽ ടി ക്യു മാസ്റ്റേഴ്സ് 3 മിനിറ്റ്സ് ടോപ്പിക്കിൽ അമാനത്തുകൾ നിറവേറ്റുന്നതിൻ്റെ പ്രാധാന്യം എന്ന വിഷയമാണ് ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാം ഏറെ കേട്ട് പരിചയമുള്ള ഒരു വാക്കാകുന്നു അമാനത്ത് എന്നത്. സൂക്ഷിപ്പ് മുതൽ വിശ്വസ്തത, ഉത്തരവാദിത്തം എന്നീ അർത്ഥങ്ങൾ നൽകാവുന്ന ഒരു പദമാകുന്നു ഇത്. അതായത് വിശ്വസ്തതയും സത്യസന്ധതയും ഉത്തരവാദിത്ത ബോധവും സമ്മേളിക്കുന്ന ഒന്നാകുന്നു അമാനത്ത് എന്നത്. ഒരു മനുഷ്യൻ മറ്റുള്ളവരോട് പാലിക്കേണ്ട ബാധ്യതകളും കടമകളും അത് നിറവേറ്റുക, അതുപോലെ ഒരു തൊഴിലാളി തന്റെ ജോലി നിശ്ചിത സമയത്തിനും നിശ്ചിത കരാറുകൾക്കും അടിസ്ഥാനത്തിൽ അത് ചെയ്തു ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തീർക്കുക എന്നതും ഒരാളുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നതും അമാനത്താകുന്നു. ഭർത്താവ് ഭാര്യയോട് ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും, തിരിച്ച് ഭർത്താവിന്റെ അഭാവത്തിൽ ഭാര്യ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതും അമാനത്താകുന്നു. അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളായ കണ്ണ്, കാഴ്ച, സമ്പത്ത്, അറിവ്, ആരോഗ്യം തുടങ്ങിയവെല്ലാം ഉപയോഗിച്ച് അവന്റെ മാർഗത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഒരർത്ഥത്തിൽ അല്ലാഹുവിനോടുള്ള കരാറ് പൂർത്തീകരണമാണ്. ഇവയെല്ലാം തന്നെ അമാനത്ത് എന്ന വാക്കിന് വിവക്ഷയായി നൽകാവുന്നതാകുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും. അമാനത്ത് നിറവേറ്റാത്തവന് വിശ്വാസമില്ല, വാഗ്ദാനം പാലിക്കാത്തവന് ദീനുമില്ല എന്ന് പറയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രഭാഷണം പോലും ഞങ്ങളോട് നടത്തിയിട്ടില്ല എന്നാകുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസായിൽ 58-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുകയാണ്, കരാറ് പാലിക്കുകയും ജനങ്ങളോട് കരാറ് പാലിക്കുകയും യഥാവിധി നിങ്ങൾ തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ അത് യഥാവിധി തീർപ്പ് കൽപ്പിക്കുകയും വേണമെന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിൽ വളരെ ഗൗരവമായ ഒരു വിഷയമാകുന്നു അമാനത്ത് എന്നത്. അല്ലാഹു നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ആദരിക്കുന്നവരുടെ കൂട്ടത്തിൽ സൂറത്തുൽ മഅരിജിൽ വിശേഷിക്കപ്പെട്ട 9 സ്വഭാവ സവിശേഷതകളിൽ ഒന്ന് അമാനത്ത്. അത് യഥാവിധി അമാനത്തുകളും ഉടമ്പടികളും യഥാവിധി നിർവഹിക്കുന്നവരാകുന്നു എന്നാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അവന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ആദരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.